കൺസ്ട്രക്ഷൻ മാനേജ്മെൻറ്റിൽ തേർഡ് മൊഡ്യൂളിൽ ലാസ്റ്റ് വരുന്ന ടോപ്പിക്കാണ് കൺസ്ട്രക്ഷൻ എക്യുപ്മെൻറ്റ്സ്. കൺസ്ട്രക്ഷൻ ഫീൽഡിൽ നമ്മൾ യൂസ് ചെയ്യുന്ന എക്യുപ്മെൻറ്റ്സ് ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. എക്യുപ്മെൻറ്റ്സ് യൂസ്ഡ് ഇൻ കൺസ്ട്രക്ഷൻ ഫീൽഡ് 4 കാറ്റഗറി ആയിട്ടാണ് എക്യുപ്മെൻറ്റ്സിനെ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് വൺ എക്സ്കവേഷൻ എക്യുപ്മെൻറ്റ്സ്, സെക്കൻഡ് വൺ കോമ്പാക്ഷൻ എക്യുപ്മെൻറ്റ്സ്, തേർഡ് വൺ ലിഫ്റ്റിംഗ് എക്യുപ്മെൻറ്റ്സ് ആൻഡ് ഫോർത്ത് വൺ കോൺക്രീറ്റിംഗ് എക്യുപ്മെൻറ്റ്സ്. ഈ ഓരോ പ്രോസസ്സിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന എക്യുപ്മെൻറ്റ്സ് ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. First of all, we are discussing about the excavation equipments. Excavation equipments എന്ന് പറയുമ്പോൾ എക്സ്കവേഷൻ പർപ്പസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മണ്ണിൻ്റെ സോയിൽ എടുക്കാൻ അതുപോലെ തന്നെ റീപ്ലേസ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന എക്യുപ്മെൻറ്റ്സ് ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. ഫസ്റ്റ് വൺ ട്രാക്ടേഴ്സ് എന്തിനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇറ്റ് ഈസ് ആൻ ഇമ്പോർട്ടൻറ്റ് എക്യുപ്മെൻറ്റ് ഫോർ എർത്ത് മൂവ്മെൻറ്റ്. മണ്ണ് നീക്കാനുള്ള ഒരു ഇമ്പോർട്ടൻ്റ് എക്യുപ്മെൻ്റ് ആണ് ട്രാക്ടേഴ്സ് എന്ന് പറയുന്നത്. ഇറ്റ് കൺവേർട്സ് എൻജിൻ എനർജി ഇൻ ടു ട്രാക്റ്റീവ് എനർജി. ട്രാക്ടേഴ്സ് ആർ യൂഷ്വലി വർക്ക്ഡ് ബൈ ഡീസൽ എൻജിൻസ് യൂസ് ചെയ്യുന്നതായിട്ടാണ് ട്രാക്ടേഴ്സ് വർക്ക് ചെയ്യുന്നത്. ദ മോസ്റ്റ് കോമൺ യൂസ് ഓഫ് ദ ടേം ട്രാക്ടർ ഈസ് ഫോർ ദ വെഹിക്കിൾസ് യൂസ്ഡ് ഓൺ ഫാം. അഗ്രികൾച്ചറൽ ഫീൽഡിലാണ് അല്ലെങ്കിൽ ഫാമിലൊക്കെയാണ് ട്രാക്ടേഴ്സ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. ദ ഫാം ട്രാക്ടർ ഈസ് യൂസ്ഡ് ഫോർ പുള്ളിങ് ഓർ പുഷിങ് അഗ്രികൾച്ചറൽ മെഷീനറി ഓർ ട്രൈലേഴ്സ് ഫോർ പ്ലോയിങ്, ടില്ലിങ്, ഡിസ്കിങ്, ഹാരോയിങ്, പ്ലാന്റിങ് ആൻഡ് സിമിലർ ടാസ്ക്. അതായത് നമ്മുടെ കൃഷി ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉഴുതുമറിക്കാനും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ട്രാക്ടേഴ്സ് യൂസ് ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ കൺസ്ട്രക്ഷൻ ഫീൽഡുമായിട്ട് റിലേറ്റ് ചെയ്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ടോപ്പ് ലെയറൊക്കെ ഗാർഡനിങ്ങിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ടൊക്കെ ട്രാക്ടേഴ്സ് യൂസ് ചെയ്യാം. സെക്കൻഡ് ടൈപ്പാണ് പവർ ഷവൽസ്. ഇറ്റ് ഈസ് യൂസ്ഡ് ടു എക്സ്കവേറ്റ് എർത്ത് ഓഫ് ഓൾ ക്ലാസസ് എക്സെപ്റ്റ് റോക്ക് ആൻഡ് ലോഡ് ഇറ്റ് ഇൻ ടു വാഗൺസ്. പവർ ഷവൽസ് എന്ന് പറയുന്നത് നമ്മുടെ JCB ഒക്കെ പോലെയുള്ള ഒരു എർത്ത് മൂവിങ് എക്യുപ്മെൻറ്റ് തന്നെയാണ്. റോക്സ് ഒന്നും മൂവ് ചെയ്യില്ല, പക്ഷേ എർത്ത് അല്ലെങ്കിൽ സോയിലൊക്കെ എക്സ്കവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പവർ ഷവൽസ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. ദേ ആർ മൗണ്ടഡ് ഓൺ ക്രൂലെസ് ട്രാക്സ്. ഇറ്റ് കൺസിസ്റ്റിംഗ് ഓഫ് എ മൗണ്ടിങ് ക്യാബ്, ബൂം, ഡിപ്പർ, സ്റ്റിക്ക് ആൻഡ് ഹോയിസ്റ്റ് ലൈൻ. അതായത് അത് മണ്ണെടുക്കുന്ന ആ ഒരു ഒരു പോർഷനെ പറയുന്ന അതിൻ്റെ ഓരോ പാർട്സാണ് പറഞ്ഞിട്ടുള്ളത്. മെക്കാനിക്കൽ ക്യാബിൾ ഓപ്പറേറ്റഡ് ഷവൽസ് അപ്ലൈ എൻജിൻ പവർ ടു ദ ബേസ് ആൻഡ് ടു the attachment by means of clutches, gears, shafts, winch, drums and cables. മെക്കാനിക്കൽ ക്യാബിൾസ് വഴിയാണ് ഈ ഷവൽ എന്ന് പറയുന്ന ആ ഒരു ലാസ്റ്റ് വരുന്ന ആ ഒരു കൊട്ട അല്ലെങ്കിൽ മണ്ണെടുക്കുന്ന ആ ഒരു പോർഷനാണ്. അത് മെക്കാനിക്കൽ ക്യാബിൾസ് വഴിയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ക്ലച്ച്, ഗിയറൊക്കെ നമുക്ക് എന്ത് ചെയ്യുക യൂസ് ചെയ്യുന്നുണ്ട്. തേർഡ് വൺ നോക്കാം, ബുൾഡോസേഴ്സ് എല്ലാവരും ഫെമിലിയർ ആയിട്ടുള്ള ഒരു എക്യുപ്മെൻ്റ് ആണ്. ദിസ് മെഷീൻസ് ആർ ഹൈ പവർ ട്രാക്ടേഴ്സ് വിത്ത് കാറ്റർപില്ലർ ഓർ ക്രൗളർ ട്രാക്സ് ഫിറ്റഡ് വിത്ത് എ മൗൾഡ് ബോർഡ് ഓർ ബ്ലേഡ് അറ്റ് ദ ഫ്രണ്ട് ഫോർ സ്ട്രിപ്പിംഗ് എക്സ്കവേഷൻ അപ് ടു എ ഡെപ്ത് ഓഫ് 400 mm. Bulldozers are also called dozers, powerful machine for pushing earth or rock used in road building, farming, construction and wrecking. It consists of a heavy broad steel blade or plate mounted on the front of a tractor. ബുൾഡോസേഴ്സ് എന്ന് പറയുന്നത് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് അതിൻ്റെ ഫ്രണ്ടിലായിട്ട് വലിയൊരു കപ്പാണ് ഘടിപ്പിച്ചിട്ടുണ്ടാവുക. സോ അത് യൂസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് റോക്കും അതുപോലെ തന്നെ സോയിലും ഒരു പ്ലേസിൽ നിന്നും മറ്റൊരു പ്ലേസിലോട്ട് മൂവ് ചെയ്യിക്കാം. ഓക്കെ, അതായത് ട്രെഞ്ചസൊക്കെ നിറക്കാൻ വേണ്ടിയിട്ട്, കുഴികളൊക്കെ മണ്ണിട്ട് നിരത്തുന്ന സമയത്ത് അവിടെയൊക്കെ പിന്നെ അതുപോലെ തന്നെ സർഫസൊക്കെ ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് ബുൾഡോസേഴ്സ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ് വൺ നോക്കുക, ആംഗിൾ ഡൗസേഴ്സ് എന്ന് പറയുന്നത് ബുൾഡോസറിൻ്റെ ചെറിയൊരു വ്യത്യാസം വരുന്നൊരു വേരിയേഷനാണ്. ഇൻ ആംഗിൾ ഡൗസേഴ്സ് ബ്ലേഡ്സ് ആർ അറ്റാച്ച്ഡ് ടു ദ ഫ്രണ്ട് സൈഡ് ഓഫ് ദ ട്രാക്ടർ അറ്റ് ആൻ ആംഗിൾ അതർ ദാൻ 90 degree. ഓക്കെ, ആംഗിൾ ഡൗസേഴ്സിൻ്റെ കേസിൽ ഫ്രണ്ടിൽ വരുന്ന ആ ഒരു ഫ്രണ്ട് സൈഡിൽ വരുന്ന ബ്ലേഡ്സ് അല്ലെങ്കിൽ ആ ഒരു കപ്പ് എന്ന് പറയുന്നത് ഫിറ്റ് ചെയ്തിരിക്കുന്നത് 90 degree അല്ലാതെ വേറെ ഒരു ഏതെങ്കിലും ആംഗിളിലായിരിക്കും. ഓക്കെ, they are used for pushing the material to side, right or left.
സാധാരണയായിട്ട് ആംഗിൾ ഡൗസേഴ്സ് യൂസ് ചെയ്യുന്നത് മെറ്റീരിയൽസ് ഏതെങ്കിലും സ്ഥലത്ത് കൊണ്ടുപോയിട്ട് പുഷ് ചെയ്യാൻ തള്ളാൻ വേണ്ടിയിട്ടാണ്. സൈഡിലോട്ടോ ലെഫ്റ്റിലോട്ടോ റൈറ്റിലോട്ടോ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടൊക്കെ തള്ളാൻ വേണ്ടിയിട്ടാണ്. ആംഗിൾ ഡൗസേഴ്സ് വർക്ക് ബെസ്റ്റ് ഹാൻഡ്ലിംഗ് ബ്രോക്കൺ ആൻഡ് ഗ്രാനുലാർ മെറ്റീരിയൽസ്, സോയിൽസ് ആൻഡ് ഗ്രാവൽസ്. ദ മോൾഡ് ബോർഡ് pivot about its center point to cast materials left or right. Ideal for making windows, digging drainage ditches, backfilling trenches, grading roads. സാധാരണയായിട്ട് ആംഗിൾ ഡൗസേഴ്സ് യൂസ് ചെയ്യുന്നത് ഡിഗിങ് ഡ്രെയിനേജിന് വേണ്ടിയിട്ട് കുഴികൾ കുഴിക്കാനും അതുപോലെ തന്നെ ബാക്ക് ഫില്ലിംഗ് ട്രെഞ്ചസ് കുഴികളൊക്കെ മണ്ണിട്ട് നികത്താനും റോഡൊക്കെ ലെവൽ ചെയ്യുന്ന കേസിലൊക്കെയാണ് ആംഗിൾ ഡൗസേഴ്സ് സാധാരണയായിട്ട് യൂസ് ചെയ്യുന്നത്. Next one, scrappers. It is a self-sufficient machine which can dig, load, haul and discharge the material in uniformly thick layer. സ്ക്രാപ്പേഴ്സ് എന്ന് പറയുന്നത് ഒരു സെൽഫ് സഫിഷ്യൻ്റ് ആയിട്ടുള്ള മെഷീനാണ്. അതായത് അത് യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് മണ്ണ് എടുക്കുക, അതുപോലെ തന്നെ ലോഡ് ചെയ്യുക, അതുപോലെ തന്നെ വേറെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയിട്ട് ഡിസ്ചാർജ് ചെയ്യാനൊക്കെ ഹെൽപ്ഫുള്ളാണ്. Okay, scrappers are used for several tasks, most commonly for earth removal on construction site or even in mining operations. മൈനിങ് ഓപ്പറേഷൻസ് അതുപോലെ തന്നെ നമ്മുടെ കൺസ്ട്രക്ഷൻ സൈറ്റിലുള്ള എർത്ത് മണ്ണൊക്കെ നീക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് സാധാരണയായിട്ട് സ്ക്രാപ്പേഴ്സ് യൂസ് ചെയ്യുന്നത്. ഹിയർ എ ബിഗ് ബ്ലേഡ് ആൻഡ് എബിലിറ്റി to remove its own waste material make this purpose designed machine much more effective than other equipment. സ്ക്രാപ്പേഴ്സ് എന്ന് പറയുമ്പോൾ അതിൽ വലിയ ബ്ലേഡ്സൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേസ്റ്റ് മെറ്റീരിയൽസിനെ സെപ്പറേറ്റ് ഔട്ട് ചെയ്ത് അത് റീകളക്ട് ചെയ്യാനും അതുപോലെ തന്നെ റിമൂവ് ചെയ്യാനും നമുക്ക് സ്ക്രാപ്പേഴ്സ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സാധിക്കും. നെക്സ്റ്റ് വൺ നോക്കുക, ഡ്രാഗ് ലൈൻസ്. ദേ ആർ യൂസ്ഡ് ടു എക്സ്കവേറ്റ് സോഫ്റ്റ് എർത്ത് ഫ്രം ബിലോ ദ ഗ്രൗണ്ട് ആൻഡ് ഡെപ്പോസിറ്റ് ഓർ ലോഡ് ഇൻ ടു വാഗൺസ്. ഡ്രാഗ് ലൈൻസ് എന്ന് പറയുന്നത് അത് നിൽക്കുന്ന ആ ഒരു എക്യുപ്മെൻറ്റ് നിൽക്കുന്ന ഗ്രൗണ്ട് ലെവലിൽ നിന്നും താഴെയുള്ള ഒരു ഗ്രൗണ്ട് ലെവലിൽ നിന്നും മണ്ണെടുക്കാൻ വേണ്ടിയിട്ടാണ് ഡ്രാഗ് ലൈൻസ് സാധാരണയായിട്ട് യൂസ് ചെയ്യുന്നത്. ഓക്കെ, എ ഡ്രാഗ് ലൈൻ എക്സ്കവേറ്റർ ഈസ് എ പീസ് ഓഫ് heavy equipment used in civil engineering and surface mining. Drag lines fall into two broad categories: those that are based on standard lifting cranes and the heavy unit which have to be built on site. Most crawler cranes with an added winch drum on the front can act as a drag line. Drag lines എന്ന് പറയുന്നത് നമ്മുടെ ബുൾഡോസറിനൊക്കെ പോലെ തന്നെ ഫ്രണ്ടിൽ വരുന്ന വലിയ കപ്പിന് പകരം ചെറിയ ഷവലായിരിക്കും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവുക. ആ ഷവൽ നമുക്ക് ഡ്രാഗ് ലൈൻ എന്ന് പറയുന്നത് കേബിൾസൊക്കെ യൂസ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, നമുക്ക് അതിൻ്റെ ലെങ്ത്തും അതുപോലെ തന്നെ എത്ര ഡെപ്തിലുള്ള മണ്ണ് വേണമെങ്കിലും നമുക്ക് ഈ കേബിൾസിൻ്റെ ഒക്കെ ലെങ്ത്ത് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് എത്ര ഡെപ്തിൽ നിന്നും മണ്ണ് എടുക്കാൻ പറ്റുന്ന ഒരു എക്യുപ്മെൻറ്റാണ് ഡ്രാഗ് ലൈൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇത് സർഫസ് മൈനിങ് പർപ്പസിന് വേണ്ടിയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. നെക്സ്റ്റ് വൺ നോക്കുക, ക്ലാംഷെൽ. ക്ലാംഷെൽ കൺസിസ്റ്റ് ഓഫ് എ ബക്കറ്റ് ഓഫ് 2 ഹാഫ്സ്. 2 ബക്കറ്റുകൾ പകുതി മുറിച്ചിട്ട് വെച്ചിട്ടുള്ള ഒരു ഫിറ്റിംഗ് ആണ് ക്ലാംഷെല്ലിലുള്ളത്. വിച്ച് ആർ ഹിഞ്ചഡ് ടുഗദർ അറ്റ് ടോപ്പ്. അവ രണ്ടും മുകളിലായിട്ട് ഘടിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും. ദ ബക്കറ്റ് ഹാഫ്സ് ക്യാൻ ബി അറ്റാച്ച്ഡ് ടു ദ ഷവൽ ക്രെയിൻ യൂണിറ്റ് ഓർ ദ ബൂം ഓഫ് ദ ഡ്രാഗ് ലൈൻ. ഡ്രാഗ് ലൈൻ്റെ തലക്കലായിട്ടല്ലാന്നുണ്ടെങ്കിൽ ഒരു ക്രെയിനിൻ്റെ അറ്റത്തായിട്ടൊക്കെ എന്ത് ചെയ്യുക, ഈ 2 ബക്കറ്റുകൾ തൂക്കിയിട്ടിട്ടുണ്ടാവും. ഓക്കെ, ക്ലാംഷെൽ ഈസ് യൂസ്ഡ് ടു എക്സ്കവേറ്റ് സോഫ്റ്റ് ടു മീഡിയം മെറ്റീരിയൽസ് ആൻഡ് ലൂസ് മെറ്റീരിയൽസ് അറ്റ് ഓർ ബിലോ ദ എക്സിസ്റ്റിംഗ് ഗ്രൗണ്ട് സർഫസ്. ഗ്രൗണ്ട് സർഫസിന് താഴെ ഉള്ളത് അല്ലെങ്കിൽ ഗ്രൗണ്ട് സർഫസിൽ വരുന്ന ലൂസായിട്ടുള്ള മെറ്റീരിയൽസ് അല്ലാന്നുണ്ടെങ്കിൽ സോഫ്റ്റ് ആയിട്ടുള്ള എക്സ്കവേറ്റ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ക്ലാം ഷെൽസ് യൂസ് ചെയ്യുന്നത്. ഫിഗർ നോക്കാം. നെക്സ്റ്റ് നോക്കുക, കോമ്പാക്ഷൻ എക്യുപ്മെൻറ്റ്സ്. കോമ്പാക്ഷൻ പർപ്പസിന് വേണ്ടിയിട്ട്, അതായത് മണ്ണിട്ട് നിരത്തിയിട്ടൊക്കെ അമർത്തി കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കോൺക്രീറ്റിൻ്റെ സമയത്തൊക്കെ തന്നെ പ്ലേസ് ചെയ്തതിന് ശേഷം അത് നന്നായിട്ട് കോമ്പാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന എക്യുപ്മെൻറ്റ്സ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് വൺ നോക്കുക, സ്മൂത്ത് വീൽഡ് റോളർ. സ്മൂത്ത് വീൽഡ് റോളേഴ്സ് ആണ് ഫസ്റ്റ് വൺ. ഇറ്റ് ഈസ് എൻ ഇമ്പോർട്ടൻറ്റ് എക്യുപ്മെൻറ്റ് ഫോർ കോമ്പാക്ഷൻ.
It consists large steel drum in front and on or two wheel on rear end. ബാക്ക് സൈഡിൽ 2 വീലും അതുപോലെ തന്നെ ഫ്രണ്ടിലായിട്ട് വലിയൊരു സ്റ്റീലിൻ്റെ ഡ്രമ്മും കൂടി ഘടിപ്പിച്ചിട്ടുള്ള ഒരു എക്യുപ്മെൻ്റാണ് സ്മൂത്ത് വീൽഡ് റോളർ എന്ന് പറയുന്നത്. It is one of the field compaction equipment that comes under the category of heavy compaction equipment. ഹെവി കോമ്പാക്ഷൻ എക്യുപ്മെൻറ്റിൻ്റെ കാറ്റഗറിയിൽ വരുന്നൊരു ഫീൽഡ് എക്യുപ്മെൻ്റ് ആണ്. ഇറ്റ് ഈസ് അതർവൈസ് നെയ്മഡ് ആസ് സ്മൂത്ത് ഡ്രം റോളർ. ഫ്രണ്ടിൽ ഒരു സ്റ്റീൽ ഡ്രം ഘടിപ്പിച്ചുകൊണ്ട് തന്നെ അതിനെ സ്മൂത്ത് ഡ്രം റോളേഴ്സ് എന്നുമായിട്ടും പറയാം. The front side has one steel drum fixed along with one wheel, and the rear side has one or two wheel with drums which will not vibrate. വൈബ്രേഷൻ ഒന്നും ഇല്ലാണ്ട് തന്നെ ഈ ഡ്രം റോൾ ചെയ്തുകൊണ്ട് ഫ്രണ്ടിൽ അതിന് താഴെ വരുന്ന എർത്ത് കോമ്പാക്ട് ചെയ്ത് കൊടുക്കാവുന്ന ഒരു എക്യുപ്മെൻ്റാണ് എന്ത് സ്മൂത്ത് വീൽഡ് റോൾ എന്ന് പറയുന്നത്. ഫ്രണ്ടിലായിട്ട് ഒരു വലിയൊരു ഡ്രമ്മും ബാക്കിലായിട്ട് 2 സൈഡിലായിട്ട് വരുന്ന വീൽഡ് ഡ്രമ്മും കൂടിയാണ് ഈ ഒരു എക്യുപ്മെൻറ്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. Second one, sheep foot rollers. Sheep foot rollers are also known as stamping rollers. Stamping rollers എന്നും അറിയപ്പെടാറുണ്ട്. Steel drum of sheep foot roller consists of many rectangular shaped boards of equal sizes fixed in hexagonal pattern. ഷീപ്പ് ഫുട്ട് റോളേഴ്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഫ്രണ്ടിൽ ഘടിപ്പിച്ചിട്ടുള്ള റോളർ അല്ലെങ്കിൽ ഡ്രം എന്ന് പറയുന്നത് ഷീപ്പ് ഫുട്ടിൻ്റെ സ്ട്രക്ചറായിരിക്കും. അതായത് റെക്റ്റാങ്കുലർ ആയിട്ടുള്ള ഷേപ്പുള്ള കുറേ ഷേപ്പുകൾ ഇങ്ങനെ കൺസിസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഫിക്സഡ് ഇൻ ഹെക്സഗണൽ ഹെക്സഗണൽ പാറ്റേണുകളിൽ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഇറ്റ് ഈസ് ആക്ച്വലി ഓൾസോ നോൺ ആസ് എ പാഡ് ഫുട്ട് ഓർ ടാമ്പിംഗ് ഫുട്ട് റോളേഴ്സ്. Okay, it is employed for compacting soils which are fine grained including silty and high clay അതുപോലെ തന്നെ നല്ല തരി പോലുള്ള മണ്ണുകളുടെ കേസുകളൊക്കെയാണ് ഈ ഷീപ്പ് ഫുട്ട് റോളേഴ്സൊക്കെ നമ്മൾ കോമ്പാക്ഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. ഓൾസോ യു ക്യാൻ യൂസ് ഇറ്റ് ഫോർ കോമ്പാക്ഷൻ ഇൻ ഡാംസ്, റോഡ് കൺസ്ട്രക്ഷൻ വർക്ക് ആൻഡ് പേയ്മെൻറ്റ്സ്. ഡാമിൻ്റെ കൺസ്ട്രക്ഷൻ, റോഡിൻ്റെ കൺസ്ട്രക്ഷൻ, അതുപോലെ തന്നെ പേയ്മെൻറ്റ്സിൻ്റെ ഒക്കെ കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട് നമുക്ക് ഷീപ്പ് ഫുട്ട് റോളേഴ്സ് യൂസ് ചെയ്യാം. Third one, pneumatic roller. Pneumatic roller is also called rubber tires roller. റബ്ബർ ടയർ പോലുള്ള ടയേഴ്സാണ് pneumatic rollers-ൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. Pneumatic roller has number of tires at the front and at the rear end. ബാക്കിലും ഫ്രണ്ടിലായിട്ട് കുറേ ടയേഴ്സ് ഘടിപ്പിച്ചിട്ടുണ്ടാവും. Pneumatic rollers are widely used for compaction of subgrades, bases and bituminous mixes. നമ്മൾ റോഡിൻ്റെ പേയ്മെൻറ്റിൻ്റെ ഒക്കെ കൺസ്ട്രക്ഷൻ്റെ സമയത്ത് ബിറ്റുമിൻ ടാറൊക്കെ ഇട്ടതിന് ശേഷം കോമ്പാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് ന്യൂമാറ്റിക് റോളേഴ്സ് യൂസ് ചെയ്യുന്നത്. ദീസ് ടൈപ്പ് ഓഫ് കോമ്പാക്ഷൻ എക്യുപ്മെൻറ്റ്സ് ആർ സ്യൂട്ടബിൾ ഫോർ സോഫ്റ്റ് ബേസ് മെറ്റീരിയൽസ് ഓർ ലെയേഴ്സ് ഓഫ് ലൂസ് സോയിൽ ആൻഡ് ക്ലോസ്ലി ഗ്രെയിൻഡ് സാൻഡ്. ഓക്കെ, സോഫ്റ്റ് ആയിട്ടുള്ള ബേസ് വരുന്ന മെറ്റീരിയൽസിൻ്റെ കേസിലാണ് കോമ്പാക്ഷന് വേണ്ടിയിട്ട് ന്യൂമാറ്റിക് റോളേഴ്സ് യൂസ് ചെയ്യുന്നത്. എക്സാമ്പിളാണ് ലൂസ് സോയിൽ അല്ലെങ്കിൽ ക്ലോസ്ലി ഗ്രെയിൻ ചെയ്തിട്ടുള്ള സാൻഡ് എന്നൊക്കെ പറയുന്നത്. Fourth one, vibratory roller. Vibratory roller consists two smooth drums with the vibrator. വൈബ്രേറ്ററി റോളിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 2 സ്മൂത്ത് ആയിട്ടുള്ള ഡ്രംസാണ് ഘടിപ്പിച്ചിട്ടുള്ളത് ഫ്രണ്ടിലും ബാക്കിലുമായിട്ട്. അത് വൈബ്രേറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ഓൺ ഈസ് ഫിക്സ്ഡ് അറ്റ് ദ ഫ്രണ്ട് ആൻഡ് അതർ വൺ ഈസ് on rear side of the vibratory roller. Both drums are of the same diameter, length and same weight. നമ്മുടെ ഫസ്റ്റ് കേസ് പറഞ്ഞ പോലെ തന്നെ ഫ്രണ്ടിൽ വരുന്നതും ബാക്കിൽ സൈഡിൽ ചേരുന്നത് ചെറുതുമല്ല. 2 ഡ്രമ്മും ഒരേ സൈസും അതുപോലെ ഒരേ ലെങ്ത് ഒരേ ഡയമീറ്ററും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. കോമ്പാക്ഷൻ റിക്വയർസ് കൺസിസ്റ്റൻസി ആൻഡ് റോഡ് റോളേഴ്സ് ആർ ആബിൾ ടു പ്രൊവൈഡ് ദ സ്മൂത്തസ്റ്റ് സർഫസ് വെൻ യൂസ്ഡ് പ്രോപ്പർലി. വൈബ്രേഷനും കൂടി നമുക്ക് അപ്ലൈ ചെയ്യാവുന്നത് കൊണ്ട് തന്നെ നല്ല രീതിയിലുള്ളൊരു കോമ്പാക്ഷൻ റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വൈബ്രേറ്ററി റോളേഴ്സ് യൂസ് ചെയ്യുന്നത്. ഫിഫ്ത്ത് വൺ നോക്കുക, റാമേഴ്സ്. റാമർ കോമ്പാക്ടർ ഈസ് യൂസ്ഡ് ഫോർ കോമ്പാക്റ്റിംഗ് സ്മോൾ ഏരിയ ആൻഡ് പ്രൊവൈഡിങ് ഇമ്പാക്ട് ലോഡ് ടു സോയിൽ.
ചെറിയ ഏരിയയിലാണ് കോമ്പാക്ഷൻ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിലാണ് റാമേഴ്സൊക്കെ യൂസ് ചെയ്യുന്നത്. ദിസ് എക്യുപ്മെൻറ്റ് ഈസ് ലൈറ്റ് വെയ്റ്റ് ആൻഡ് ക്യാൻ ബി ഹാൻഡ് ഓൺ ഓർ മെഷീൻ ഓപ്പറേറ്റഡ്. ലൈറ്റ് വെയ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് റാമേഴ്സ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഹാൻഡ് ഓപ്പറേഷനും നടത്താം, അതുപോലെ തന്നെ മെഷീൻ ഓപ്പറേഷനും നടത്താം. ലോഡ് അപ്ലൈ ചെയ്തിട്ടാണ് ചെറിയ രീതിയിൽ ലോഡ് അപ്ലൈ ചെയ്തിട്ടാണ് നമ്മൾ കോമ്പാക്ഷന് റാമേഴ്സ് യൂസ് ചെയ്തിട്ട് ചെയ്യുന്നത്. എ ടാമ്പിംഗ് റാമർ could be described as a portable lightweight compaction equipment used for compaction of trenches, repair, payments and road payments ഒക്കെ റിപ്പയർ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ട്രെഞ്ചസ് ഒക്കെ കോമ്പാക്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ടാമ്പിംഗ് ആയിട്ടുള്ള റാമേഴ്സൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്.